കാർ വാഷിന്റെ പൈസ ഇതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള പ്രഷർ വാഷർ ചെറിയ മിനി ടൈപ്പുള്ള നല്ല ഹെവി പവറിൽ വരുന്ന സാധനം കിട്ടും. ഇതുപോലത്തെ സാധനം കിട്ടും. നല്ല സ്ട്രോങ് എന്ന് പറഞ്ഞാൽ കണ്ടാൽ തന്നെ തിരിക. പവറിന്റെ കാര്യത്തിൽ എല്ലാവർക്കും ഡൗട്ട് ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും, കുണ്ടാക്കി തന്നെ കാണിച്ചു തരും. നോക്കിക്കേ, ഇതിന്റെ പവർ കണ്ട, ഇതേ ക്വാളിറ്റി എന്ന് ഇതിന്റെ പവറാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്. പിന്നെ എല്ലാവർക്കും ഇന്റർലോക്കിലെ പ്രശ്നമായിരിക്കും. ഓരോ 3 മാസം കൂടുമ്പോൾ അവസ്ഥയായിരിക്കും ഇത് ഈ കണക്ക് കച്ചറാകുന്നത്. ഇതുപോലെ 1 മണിക്കൂർ 3 മാസം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മുടെ പെര ടോപ്പ് ക്ലാസ്സിലായിരിക്കും ഉണ്ടാകുന്നത്. നമ്മുടെ പെരന്റെ മുറ്റെല്ലാം ക്ലിയർ ആയിരിക്കും. കാർ കഴിഞ്ഞ് ഫുൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്, കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ മാണ്ടവർ താഴെ നമ്പർ കോൺടാക്ട് ആയിരിക്കും.